എന്താ മാഷപ്പെടുത്ത അവസ്ഥ? എന്ത് പറയാനാ, എല്ലാ തലവിധി. അല്ലാണ്ടെന്താ, ഞാൻ പഠിപ്പിച്ച കുട്ടികളായിപ്പോയി, അതാ എന്റെ വിഷമം. പഠിപ്പിച്ച കാര്യം നിങ്ങൾ അങ്ങനെ പറയണ്ട. എന്താ തീരുമാനം? തീരുമാനം ഒന്നും ആയില്ലടോ, ഓന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. പാവാലേ. എടാ, നീ ഇങ്ങനെ വിഷമിക്കില്ല, ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്ന. ഞാനില്ല എന്റെ കൂടെ മധ്യസ്ഥനായിട്ട്. പണ്ട് ഒറ്റ മധ്യസ്ഥക്കാരൻ എന്റെ തെള്ള കലങ്ങിപ്പോയേ. കൊത്തുന്ന് പറഞ്ഞാ കൊത്തുഞ്ഞായി, എനിക്ക് ഒന്നും നോക്കാനില്ലാത്ത. ബെൻ കൊത്തും കൊത്തും അറിയണ്ടോ? എന്താണ് തത്തയാ? കൊത്തിട്ടിയാലും അങ്ങനെ തന്നെ പറയണം. ബെൻ എന്തോ തരാറുണ്ട്? നല്ല തരാറോ? തകരാറോ? ആരോട് ചോദിച്ചാ ഞങ്ങളുടെ പറമ്പ് കയറി എല്ലാം അറിയിക്കൊള്ളു, മനസ്സിലായോ? ഇവിടെ സുഖലാണ്ട് ആരും കിടന്ന് ഒറ്റ ഒറ്റ സിഗ് നോക്കണ്ടല്ലോ. ഇവിടെ ഇന്റെ പിന്നെ കളിക്ക് നാരാന്നൊക്കെ എനിക്കറിയാം. വിട്ടുണ്ട് ഞാൻ എന്നതിന്, എനിക്ക് ഒന്നും നോക്കാല്ല. മോള് ഭൂമി തായ ആകാശ. മോളുടെ ഭൂമിയോ? ഇവൻ ശരിക്കും മൂത്തുക്കണ്ടോ? മോള് ആകാശവും താഴെ ഭൂമി ഇപ്പൊ ശരിയല്ല. ഇറങ്ങി പോടാ എന്റെ പൊരേ. ചക്ക വെട്ടും പോലെ വിട്ടുണ്ട് ഞാൻ, മനസ്സിലായോ? മോനെ സൂര്യേ, ആരെ വിട്ടുന്ന കാര്യ പറയണേ? ഒന്നുമില്ലേ, നിങ്ങൾ ഏട്ടനും അനിയനല്ലേ? നിങ്ങൾ ഒരേ രക്തല്ലേ? ഏട്ടനാണ് അത്ര ഏട്ട. ഇവിടെ നാല് വയറെങ്ങനെ കയ്യിൽ നിന്ന് ഏട്ടൻ നോക്കുന്നുണ്ടോ? എടോ, ഓരോന്നുമില്ലല്ലോ, കുടുംബം നോക്കുന്നില്ലടോ. ഓൻ എന്ത് കുടുംബം നോക്കുന്ന കാര്യം? ഞങ്ങൾ തരട്ടെ പറയുന്നത്, ഓന്റെ ഓളും രണ്ടു മക്കളും ഓനും, അതാ നാല് വയറ്. അത് ഞാൻ നോക്കണം, ഓൻ കെട്ടി കണ്ടോ നാളെ കൂടി? അച്ഛനമ്മയെ ഞാൻ തന്നെ നോക്കണം. മാസാമാസം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം, അതിന് പൈസ വേണ്ടേ? ഈ പറയുന്ന ഏട്ടൻ ചെമ്പറ പോയി പഠിക്കാൻ പോയതാ. അല്ലടോ, ഇടയ്ക്ക് എന്റെ അച്ഛനെ അമ്മേനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയി നോക്കുക ചെയ്തു. നിങ്ങൾ ഇതെന്ത് വർത്താന്ന് പറയുന്നത്? പാഞ്ച് കൊല്ലം മുമ്പ് മരിച്ച അച്ഛനമ്മേനെ ഞാൻ ആശുപത്രി കൊണ്ടുപോട്ടെ? മാഷക്ക് ഒരു കാര്യം അറിയോ? അച്ഛൻ്റെ അമ്മേന്റെ പഴയൊരു ഫോട്ടോ പോരേൻ്റെ അകത്തുണ്ടായിരുന്നു, അതെടുത്ത് പുറത്തിട്ട് ചവിട്ടി ദൂരത്തേക്ക് ഇട്ടുവാനേ. എന്നിട്ട് അവൻ്റെ വലിയ വർത്താനോ? ഞാൻ ഏട്ടൻ്റെ ഭാഗത്ത് തന്നെയാ. അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ ഫോട്ടോ എറിഞ്ഞ് പൊട്ടിക്കാറിന് അറിയാൻ സഹിക്കോ? അത് ശരിയാ, അവൻ്റെ ഭാഗത്ത് തന്നെയാ. എടോ, ഈ ഇങ്ങനെ മാളത്തിൽ ഒളിച്ചു വരുന്നോ? ഓ, സ്ഥലവും കൊണ്ടങ്ങ് പോവും. ഇപ്പോഴാണെങ്കിലേ ഞാനും മാഷും ഒക്കെ ഇവിടെ ഉണ്ട്. കാര്യങ്ങളെ നമുക്കങ്ങ് സബൂറാക്ക. എന്താ മാഷ് കേക്കണോ? അയില കഷ്ടം പോലത്തെ 10 സെന്റ് സലാബിന് റോഡ് സൈഡ് കൊടുത്ത് അത് തീർത്തു വരും. എന്റെ കമ്പനിക്കാരെല്ലാം കൂടി തിന്ന് കുടിച്ച് നശിപ്പിച്ചിട്ട് ഇപ്പൊ ബാക്കിയുള്ള ആകെ കാലി കിടക്കാനുള്ള ഒരു സ്ഥല ഇത്. ആ തോന്നു വേണോന്ന് മാഷ് പറയാ, അത് ശരിയാണോ? അതും ശരിയാ. എന്ത് ശരിയാ? നിങ്ങൾ പെരുന്ന ജഗന്നാഥ് പറഞ്ഞ ആര് പ്രത്യക്ഷപ്പെട്ട്? ശമ്പളത്തിനേക്കാട് കൂടുതൽ പെൻഷൻ വന്നില്ലെങ്കിൽ അല്ലേ സ്വന്തം ബംഗള സ്വത്തിന്റെ കാര്യത്തിൽ പറ്റിച്ചാളങ്ങള്. ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാ. നിങ്ങൾ മാഷല്ല, കൂഷ ആണ്ടിമോറെ. എന്താടാ, എന്താടാ മനസ്സിലാക്കിയേ? ഞാൻ വേർത്ത വിട്ട ഇനി എന്താടാ പഠിപ്പിച്ച മാഷിനോടാ തോശം പറയുന്നേ? അന്റെ ഏട്ടൻ ഞാൻ അഞ്ചന്നെ വരച്ച പരമില്ല എന്നിപ്പിക്കും. കഞ്ചാ തോശം കളിക്കാ. അല്ല പിന്നെ കാര്യം എന്തൊക്കെ? ഓൻ ഏട്ടൻ പറഞ്ഞാ കേൾക്കണോനാട്ടോ? അത് ശരിയാ. എടാ ചുണ്ടലിക്ക് ബനിയട്ടോനെ, എന്റെ കൈത്തി ഞാൻ വിട്ടു. ഇനി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. ഇനി സ്വത്ത് കിത്ത് ഭൂമി എന്ന് പറഞ്ഞ ഒരുത്തന് ഈ പൂമുഖത്തേക്ക് കാല് കുത്തണ്ട. ഇത് വരിക്കാശ്ശേരി മനയാണല്ലോ. എല്ലാത്തിനും ഞാൻ ശരിയായിട്ടാ. അയ്യോ, ഒരു സെറ്റിയെ വീട്ടിന്റെ അകത്ത് കയറിയിരുന്ന് വെറുതെ ഓരോ കുഴപ്പമുണ്ടാക്കുക. ഇത് നമ്മളെ അവകാശപ്പെട്ട ഭൂമിയത്. എന്റെ പേരെന്താ? എന്റെ പേര് ജഗദീഷ്. ആ വിളിക്കാട്ടോ സാറേ. ഇവൻ പറഞ്ഞാ ശരി, അങ്ങോട്ട് ശരിയായി കൊടുത്താളാ. ഏതാ? ഞാനും എന്റെ ആളാ. മാറിക്കടോ. ഇനി അങ്ങോട്ട് മാറി ഞാൻ ഓരോന്ന് റെഡിയായി കൊടുക്കുന്നു.
ഇതിന്റെ പേരിൽ അമ്മ എനിക്ക് ഏറ്റവും കള്ളത്തിനും പറയാ, ഞാൻ അകത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. പോലീസേ സ്വർണ്ണ തന്നെ ഒന്നൊന്നല്ല, അതിന്റെ അകത്തേക്കാ പോണത്. അതിനുള്ളിൽ എന്തോ കാര്യമായിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് വരട്ടെ, ഈ വീട്ടിൽ എന്തോ വൻ ആയുധ ശേഖരം ഉണ്ട്. അപ്പുറത്തെ കിണറും പറമ്പും ഒക്കെ അടിയാധാരം വേണേ കാണിച്ചുതരാം. എനക്കൊരു അടീന്റെ കുറവുണ്ട്. ജെയിംസേ എടുത്തോ. അല്ല പോലീസ് മാത്രല്ലേ, സി ബി ഐ ഉണ്ട് കേട്ടോ. സി ബി ഐ ഇത് അറസ്റ്റല്ല മോനെ, ജപ്തിയാ. ജപ്തി ജപ്തിയോ? ആ കണ്ടില്ലേ, ആ പെട്ടിന്റെ അകത്തുള്ളത് അളക്കാനുള്ള ചങ്ങലയാ. ഉത്തരവ് സർവേ നമ്പർ 24-5. വടക്കേടത്ത് പറമ്പിൽ രാവുണ്യാശാൻ ജന്മം വക, വടക്കേടത്ത് വീട്ടിൽ പടിഞ്ഞാറ്റ് വഴി കടന്നുപോകുന്ന എൽറയിൽ കുറ്റി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കടന്നുപോകുന്ന അതിവേഗ പാതയുടെ ഭാഗമായുള്ള ഈ കുറ്റി ഇഴുതെറിയുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ ഇന്ത്യൻ ശിക്ഷാ നിയമം IPC 353 പ്രകാരമുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് കറക്റ്റാ. അടുക്കള കുട്ടി കുച്ചിട്ട് പോകല്ലോ, കുട്ടി പറിക്കണോ സാറേ, കുട്ടി പറിക്കാൻ പറ തീവണ്ടി അടുക്കള കൂടിയല്ലേ പോകാനെ. ഞാൻ അങ്ങനെ കടന്നിറങ്ങും, പന്തല്ല പണി കഴിഞ്ഞു വരുന്നത്, കുട്ടി പറിക്കുകള്. അയ്യേ, വികസന വിരോധികൾ. രാജ്യം രക്ഷപ്പെടുന്ന എപ്പളാ പറയ്? വികസനം വരുമ്പോ. വികസനം എന്ന് പറഞ്ഞ എന്താ പറയ്? എയർപോർട്ട്, റെയില്, ഇതൊക്കെ വരുമ്പോളാ വികസനം ഉണ്ടാവുക. ഇതിന് തടസ്സം നിൽക്കുന്ന ആൾക്കാരെയാണ് വികസന വിരോധി എന്ന് പറയുക. അങ്ങനെയുള്ള ഒരു വികസന വിരോധിയാ ഇത്. താരങ്ങളെ കുറ്റി ഒന്ന് പറക്കി. എടാ, എൽ റെയിലിന്റെ കുറ്റിയാ. ട്രെയിൻ ഇതിൽ കൂടെ പോകുമ്പോ എനിക്ക് കുറച്ച് സ്ഥലം പോകുന്നില്ല. ശരിയാ, സ്ഥലം പോകുന്നോണ്ടാ ഞാൻ പറഞ്ഞ കുറ്റി പറക്കേ. ഇവിടെ സെന്ററിൽ എന്തുണ്ട് വില? ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു 70 rupees കിട്ടും, അത്ര ആയാലും കൂടുതൽ കിട്ടൂല. എടാ, അതിന്റെ 4.5 കിട്ടു. കുറ്റി പറക്കണോ വേണ്ടേ? 4.5? ആ ഇക്കുറ്റിക്കോ? ആ എന്നാ പിന്നെ കുറ്റി ഇറന്നോട്ടെ. ശരി, എന്തായാലും സ്ഥലം കച്ചവടാവൂല. കുറ്റിയൊക്കെ കുറ്റി. ഈ എന്താണോ നോക്കിക്കുന്നത്? ഓര് പറയുന്നു കേട്ടില്ലേ, സെന്ററിന് 4 lakhs. പെട്ടെന്ന് പോയിട്ട് പൈസ വാങ്ങി ഇങ്ങോട്ട് വാ. ചെല്ലി ചെല്ലാം അങ്ങോട്ട്. എന്റെ കമ്മീഷൻ കാര്യം മറക്കണ്ട കേട്ടോ. കിണറിന്റെ ഭാഗത്തെ സ്ഥലത്ത് 4 lakhs, വല്യമ്മേനെ കുച്ചിട്ട സ്ഥലത്ത് 4 lakhs, രണ്ട് 8 lakhs. വല്യമ്മേനെ കുച്ചിട്ട സ്ഥലം വിറ്റ് അമ്മയ്ക്ക് ആരും ആവൂല. ഞാൻ കുച്ചിട്ടാ ലക്ഷങ്ങൾ എന്ത് ലക്ഷം? ഇത് ഇന്റെ പറമ്പാ. അത് ഇന്റെ പറമ്പോ? വല്യം എനിക്ക് എഴുതന്ന സ്ഥലം. അത് സ്കൂളിൽ പോയാൽ വല്യം എന്തൊക്കെ പറഞ്ഞാലും രക്തബന്ധം രക്തബന്ധം തന്നെയാ. അത് ശരിയാ, ഓല എത്ര പെട്ടെന്ന് നന്നായത്. ഓട്ടെ
നിങ്ങളെ കണ്ടിട്ട് നാട്ടിലത്തെ ഒരു പൗരപ്രമുഖനെ പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചോദിക്കാം, ഇങ്ങനത്തെ ലോക്കൽ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച കുട്ടികളല്ലേ? നല്ല കുട്ടികളാ. ജെയിംസേ, ഡീറ്റെയിൽസ് കൊടുക്ക്. സാറേ, സർവേ നമ്പർ 24-5 തെക്ക് വീട്ടിൽ വടക്കോട്ട് മുഖമായ 3-ാമത്തെ വീട്, ഗംഗാധരൻ. ഗംഗാധരൻ റോഡിലിറങ്ങി വലത്തോട്ട് 3-ാമത്തെ വീട്. താങ്ക് യു. മാഷേ, ഓ ഗംഗാരങ്ങളല്ലേ? അതെ. നിങ്ങളെ അഡ്രസ് അല്ലേ പോര് ചോദിച്ചത്? ആണോ? ആ സാറേ, ഇയാൾ അഡ്രസ് എന്തിനാ എഴുതിയെടുത്ത്? ആ വീടിന്റെ ഓഫീസ് റൂമിലാണ് അടുത്ത കുറ്റി. തന്നെ ഇനി നല്ല സുഖമല്ലേ? ഓഫീസ് റൂമിൽ നിന്ന് ട്രെയിനിൽ കയറി തിരുവനന്തപുരത്ത് പോയിട്ട് ഓഫീസ് റൂമിൽ തന്നെ ഇറങ്ങാലോ. അടിപൊളിയായി പോയി. വികസനമൊക്കെ അതിന് കടക്കണു. ശിവ ശിവ. അയ്യോ, എന്തായാലും പ്രസംഗം മൂക്കാത്താണ്ടിന്റെ മുഖം വെച്ച്. റോഡ് വേണം, വിമാനത്താവളം വേണം, ഇപ്പൊ സ്വന്തം അടുക്കളയിൽ കൂടി റെയിൽ വന്നപ്പോ ഒന്നും വേണ്ട. വികസന വിരോധി. തകതീം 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 തകത